ഒമാൻ ന്യൂസ്. നമസ്കാരം. വോയിസ് ഓഫ് ഒമാൻ പ്രഭാതവാർത്തകളുമായി ഷെലിൻ പയ്യാറ. ഇന്ന് സെപ്റ്റംബർ 8, വ്യാഴാഴ്ച. ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു. ഇന്ന് തിരുവോണം. ഓണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി ആഘോഷത്തിന് തയ്യാറെടുത്തിരിക്കുകയാണ് പ്രവാസി മലയാളികൾ. കോവിഡ് ഭീതിയൊഴിഞ്ഞ് ഇക്കുറി ഓണം അടിച്ചുപൊളിക്കാനാണ് എല്ലാവരുടെയും തീരുമാനം. വാരാന്ത്യ അവധി ദിനങ്ങളായ നാളെയും മറ്റന്നാളുമാണ് കൂട്ടായ്മകളും മറ്റും പ്രധാന ആഘോഷ പരിപാടികൾ നടത്തുന്നത്. പൊന്നോണത്തെ വരവേൽക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മലയാളികൾ. ഹൈപ്പർമാർക്കറ്റും സൂപ്പർമാർക്കറ്റുകളിലും കടകളിലുമെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഓണത്തിന് അവധിയില്ലെങ്കിലും ആഘോഷത്തിന്റെ കുറവ് ഇല്ല. ചിലർ ഓഫീസുകളിൽ നിന്നും സദ്യ വിളമ്പും ഹോട്ടലുകളിൽ നിന്നും ഓർഡർ ചെയ്താണ് ഇന്ന് പലരും സദ്യ കഴിക്കുന്നത്. ഈ ആഘോഷവേളയിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നാട്ടിലും വീട്ടിലും ആരവങ്ങൾ ചാർത്തിക്കൊണ്ടൊരിക്കൽ കൂടി പൊന്നോണം വന്നെത്തുകയായി. തുമ്പപ്പൂവിന്റെ മനോഹാരിതയിൽ പൂക്കളമൊരുക്കിയിടാൻ ഒരു പൊന്നോണം കൂടി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഫുട്ബോൾ ലോകകപ്പിനോടനുബന്ധിച്ച് ഹയ്യ കാർഡ് ഉടമകൾക്ക് മൾട്ടി എൻട്രി ടൂറിസ്റ്റ് വിസ പ്രഖ്യാപിച്ചുകൊണ്ട് ഒമാൻ. 60 ദിവസത്തെ കാലാവധിയുള്ള സൗജന്യ വിസയാണ് ലഭിക്കുകയെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ട് ആൻഡ് സിവിൽ സ്റ്റാറ്റസ് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ഫിനാൻഷ്യൽ അഫയേഴ്സ് ഡയറക്ടർ അറിയിച്ചു. ഖത്തർ ലോകകപ്പിനോടനുബന്ധിച്ച് ഒമാൻ നടത്തുന്ന മുന്നൊരുക്കങ്ങൾ വിശദീകരിക്കുന്നതിനായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹയ്യ കാർഡ് ഉടമകൾക്ക് കുടുംബാംഗങ്ങളെയും ഒമാനിൽ താമസിപ്പിക്കാൻ സാധിക്കും. മേഖലയിൽ ആദ്യമായി എത്തുന്ന ലോകകപ്പിൽ ആരാധകരെ സ്വീകരിക്കുന്ന പ്രധാന അംഗീകൃത നഗരമായി മസ്കറ്റിനെ മാറ്റും. ഇതിനായി വ്യത്യസ്ത മുന്നൊരുക്കങ്ങൾ ഉടൻ പൂർത്തിയാക്കും. 11 ഗവൺമെന്റുകളിലായി 20,000 ഹോട്ടൽ മുറികളും 200 റിസോർട്ടുകളുമാണ് രാജ്യത്ത് ഫുട്ബോൾ കപ്പ് ആരാധകരെ സ്വാഗതം ചെയ്യുന്നതിനായി ഒരുക്കുന്നത്. ദോഹയിലേക്ക് കുറഞ്ഞ നിരക്കിൽ ഒമാനെയറിന്റെ നിരവധി പ്രതിദിന സർവീസുകൾ നടത്തുമെന്നും ദേശീയ വിമാന കമ്പനിയായ ഗവൺമെന്റ് അഫയേഴ്സ് സീനിയർ ഡയറക്ടർ അറിയിച്ചു. ഫുട്ബോൾ ആരാധകർക്കായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ഒമാൻ ഗാർഡനിൽ വേൾഡ് കപ്പ് ഫെസ്റ്റിവലും അരങ്ങേറും. 9,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലൊരുക്കുന്ന ഫെസ്റ്റിവൽ ഗ്രാമത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറും. ഇതിന്റെ ഭാഗമായി മന്ത്രാലയം വിവിധ പരിപാടികളും നടത്തും. സോഷ്യൽ ഫോറം ഒമാന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ അടുത്ത മാസം 6 വ്യാഴാഴ്ച നിസ്വയിൽ നടക്കും. രാത്രി 11 മണി മുതൽ നിസ്വയിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന ടൂർണമെന്റിന്റെ ഒരുക്കങ്ങളും രജിസ്ട്രേഷനും ആരംഭിച്ചതായി സംഘാടകർ അറിയിച്ചു. രജിസ്ട്രേഷനുകൾക്കും കൂടുതൽ വിവരങ്ങൾക്കും ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9488-6400. ആലപ്പുഴ സ്വദേശി ഒമാനിൽ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഹരിപ്പാട് മണ്ണാറശാല തൂവലംപറമ്പ് സരസ്വതി നിവാസിൽ അനിൽകുമാറിനെയാണ് സൊഹാറിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. 51 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രി മുതൽ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലാണ് ചൊവ്വാഴ്ച വൈകിട്ടത്തോടെ ഫലജിലെ താമസ സ്ഥലത്ത് കാറിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സ്വന്തമായി ഷിപ്പിംഗ് ക്ലിയറൻസും മറ്റും അനുബന്ധ ജോലികളും ചെയ്തു വരികയായിരുന്നു. നേരത്തെ ക്ലാരിയോൺ എന്ന കമ്പനിയിലായിരുന്നു. 26 വർഷമായി ഒമാനിലുള്ള അദ്ദേഹം വലിയ സൗഹൃദ വലയത്തിനുടമയാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ദോഫാർ ഗവൺഡേറ്റിലെ അയൻ ജെർസീസിൽ സ്വദേശി പൗരൻ മുങ്ങി മരിച്ചു. അപകടസ്ഥലത്തെത്തിയ ദോഫാർ സിവിൽ യൂണിറ്റ് ആൻഡ് ഡിഫൻസ് ആംബുലൻസ് അധികൃതർ ഇയാളെ പുറത്തെടുത്തുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. രാജ്യത്ത് മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. വടക്കൻ ബാത്ന ഗവൺഡേറ്റിലെ 2 സ്ഥലങ്ങളിൽ വിദേശികളിൽ നിന്നും ഒമാൻ കസ്റ്റംസ് അധികൃതർ നിരോധിത സിഗരറ്റുകൾ പിടിച്ചെടുത്തു. വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നാണ് ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് റിസർച്ച് അസസ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ പരിശോധനയിൽ ഇവ കണ്ടെത്തുന്നത്. പലസ്തീൻ ജനതയുടെ ന്യായമായ ആവശ്യങ്ങളിൽ പരിഹാരം കാണേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിട്ടുകൊണ്ട് സുൽത്താനേറ്റ്. കിഴക്കൻ ജെറുസലേമിനെ തലസ്ഥാനമാക്കിയും 1967 അതിർത്തികൾ അംഗീകരിച്ചും ഐക്യരാഷ്ട്രസഭയിൽ സമ്പൂർണ്ണ അംഗത്വം നൽകിയും പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിച്ചും പലസ്തീൻ ജനതയുടെ അവകാശങ്ങളെ സംരക്ഷിക്കണമെന്ന ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി പറഞ്ഞു. ഈജിപ്തിൽ ചൊവ്വാഴ്ച നടന്ന അറബ് ലീഗിന്റെ 158-ാമത് സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മസ്കറ്റ് ഫാമേഴ്സ് FC സംഘടിപ്പിച്ച ഒമാനിലെ പ്രഥമ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ യുണൈറ്റഡ് കേരള FC ജേതാക്കളായി. ബോഷർ ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ 8 ടീമുകൾ പങ്കെടുത്തു. 40 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമായി നടന്ന വെറ്ററൻസ് ഫുട്ബോൾ മത്സരങ്ങൾ കാണാൻ ഫുട്ബോൾ പ്രേമികൾ ഒന്നടങ്കം എത്തിയിരുന്നു. ദാഹിലെ ഗവൺമെന്റിലെ ആദം വിലയത്തിൽ പുതിയ മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നു. പെട്രോളിയം ഡെവലപ്മെന്റ് ഒമാനുമായി സഹകരിച്ചുള്ള വിവിധ വികസന പദ്ധതികളുടെ ഭാഗമായാണ് മത്സ്യവിപണന കേന്ദ്രം ഒരുക്കുന്നത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശി ജാഫറിന് ICF റെക്സ് റോഡ് യൂണിറ്റും റൂവി സെക്ടർ കമ്മിറ്റിയും സംയുക്തമായി യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ അബ്ദുറഹ്മാൻ ലത്തീഫി പ്രാർത്ഥന നിർവഹിച്ചു. റഷീദ് നിർവേലി, ഇബ്രാഹിം, GSMH ത്വൽഹത്ത് പരിയാരം, റഫീഖ് ചമ്പാട് എന്നിവർ സംസാരിച്ചു. ജാഫറിന് ICFന്റെ ഉപഹാരം ചടങ്ങിൽ സമ്മാനിച്ചു. ദോഫാർ കമ്മ്യൂണിറ്റിയിൽ കാട്ടുമാനുകളെ വേട്ടയാടിയ സംഭവത്തിൽ 3 സ്വദേശികളെ പരിസ്ഥിതി വിഭാഗം അറസ്റ്റ് ചെയ്തു. മസ്കറ്റിലെ മലയാളി എഞ്ചിനീയേഴ്സ് കൂട്ടായ്മയായ മലയാളി എഞ്ചിനീയേഴ്സ് അലുമിനി ഓണാഘോഷം സംഘടിപ്പിച്ചു.
കേരള എഞ്ചിനീയേഴ്സ് ഫാമിലി പ്രസിഡന്റ് കിരൺ സദാശിവൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും തിരുവാതിര ഫാഷൻ ഷോ എന്നിവയും അരങ്ങേറി. അന്താരാഷ്ട്ര യുവജന സംഘടനയായ ഫോക്കസ് ഇന്റർനാഷണലിന്റെ ഒമാൻ റീജ്യൻ സംഘടിപ്പിക്കുന്ന ഫോക്കസ് കോൺക്ലേവ് നാളെ വൈകിട്ട് 8:15 റൂയി ഗോൾഡൻ ടുലിപ്പ് ഹെഡിംഗ്ടൺ ഗ്രാൻഡ് ഹാളിൽ നടക്കും. ഫോക്കസ് ഇന്റർനാഷണൽ സിഇഒ അജ്മൽ ജൌഹർ, ഹുസൈൻ മാസ്റ്റർ, ഷെരീഫ് വാഴക്കാട്, ഫോക്കസ് ഇന്ത്യ ഭാരവാഹികളായ ഡോക്ടർ യു പി യഹിയാൻ, മജീദ് പുളിക്കൽ, ഡോക്ടർ ലത്തീഫ് അരിക്കോട്, ഇജാസ് കോഴിക്കോട്, നബീൽ പാലത്ത്, എൻ പി സക്കീർ എന്നിവർ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ ആരോഗ്യ സേവനങ്ങൾ ഉറപ്പുവരുത്തി ആരോഗ്യ മന്ത്രാലയം. മസ്കറ്റ്, തെക്കൻ ഷിർക്കി കവൻഡേറ്റുകളിലെ ഖുറിയാത്ത് സൂർ എന്നീ പ്രദേശങ്ങളിലെ ഉൾഗ്രാമങ്ങളിലാണ് ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള മെഡിക്കൽ സ്റ്റാഫുകൾ സേവനവുമായി എത്തിയത്. വിവാദം കനത്തതോടെ കാലിക്കറ്റ് സർവകലാശാലയുടെ ഡിലിറ്റ് സ്വീകരിക്കാൻ താൽപര്യമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. പ്രമുഖരായ രണ്ട് സമുദായ നേതാക്കളെ മുൻനിർത്തി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ യു ഡി എഫ് കേന്ദ്രങ്ങൾ നടത്തുന്ന അപവാദ പ്രചരണമാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ ഡിലിറ്റ് വിവാദത്തിന് പിന്നിലെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രസ്താവനയിൽ പറഞ്ഞു. കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് പ്രൌഢോജ്വല തുടക്കം. ആയിരക്കണക്കിന് പ്രവർത്തകരെയും ഒട്ടേറെ ദേശീയ നേതാക്കളെയും സാക്ഷി നിർത്തി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രാഹുൽ ഗാന്ധിക്ക് ദേശീയ പതാക നൽകിയതോടെയാണ് കന്യാകുമാരിയിൽ മുതൽ കാശ്മീർ വരെയുള്ള യാത്രയ്ക്ക് തുടക്കമായത്. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങിയ ഇൻബോർഡ് വെള്ളത്തിലെ തൊഴിലാളിക്ക് കടലിൽ വെടിയേറ്റു. ബ്രിട്ടനിൽ വംശീയ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന മന്ത്രിസഭ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ലിസ്ട്രസ്. ഇന്ത്യൻ വംശജ സുവെല്ല ബെവർമാനാണ് ആഭ്യന്തരമന്ത്രി. ഐക്യരാഷ്ട്രസഭയുടെ 26th കാലാവസ്ഥാ ഉച്ചകോടിയുടെ അധ്യക്ഷയായ ഇന്ത്യൻ വംശജൻ അശോക് ശർമ്മ ക്യാബിനറ്റ് പദവി നിലനിർത്തി. തെക്ക് കിഴക്ക് ഇംഗ്ലണ്ടിലെ എയർഫാമിൽ നിന്നുള്ള പാർലമെന്റ് അംഗമാണ് 47-കാരിയും ഇന്ത്യൻ വംശജയുമായ സുവെല്ല ബെവർമാൻ. അഭിഭാഷകയായ സുവെല്ല അറ്റോർണി ജനറൽ പദവിയിൽ നിന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ചുമതലയിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ വംശജയായ പ്രീതി പട്ടേലാണ് മുൻഗാമി. തെരുവുകൾ സുരക്ഷിതമാക്കാനും കൂടുതൽ കരുതൽ സംവിധാനങ്ങൾക്ക് ശക്തി പകരാനും കുടിയേറ്റം നിയന്ത്രിക്കാനുമുള്ള ജോലികൾ ആരംഭിക്കുമെന്ന് സുവെല്ല ട്വിറ്ററിലൂടെ പറഞ്ഞു. രണ്ടലിയിൽ ജനിച്ച സുവെല്ലയുടെ മാതാവ് തമിഴ്നാട്ടിൽ വേരുകളുള്ള ഉമയും പിതാവ് ഗോവൻ ബന്ധമുള്ള ക്രിസ്റ്റി ഫെർണാണ്ടസുമാണ്. 1960s ഉമ മൗറീഷ്യസിൽ നിന്നും ക്രിസ്റ്റി ഫെർണാണ്ടസ് കിനിയയിൽ നിന്നുമാണ് ബ്രിട്ടനിലേക്ക് കുടിയേറിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങും അടുത്തയാഴ്ച കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗിന് മംഗോളിയൻ പ്രസിഡന്റ് വെള്ളക്കുതിര സമ്മാനമായി നൽകി. ചൈനയ്ക്ക് ബദൽ തേടി യു എസ് ചിപ്പ് നിർമ്മാണത്തിന് $500 കോടി. റൊമാനിയ റിയാലിന് 207.15 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. നിരക്കുകൾ മാർക്കറ്റ് വ്യതിയാനങ്ങൾക്ക് വിധേയം. മസ്കറ്റ് കവൻഡേറ്റിൽ നിന്ന് അനുഭവപ്പെടാവുന്ന കൂടി ചൂട് 42°C, കുറഞ്ഞ ചൂട് 38°C. Today's gold rate is brought to you by Sea Pearls Gold and Diamond Jewelry. 30 years of trust. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 21.150 റിയൽ. വോയിസ് ഓഫ് ഒമാൻ പ്രഭാത വാർത്തകളുടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നാളത്തെ പ്രഭാത വാർത്ത ബുള്ളറ്റിനിൽ. ശുഭദിനം, നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ. ഒമാൻ ന്യൂസ്. മഹാബലി അസുര ചക്രവർത്തിയായിരുന്ന കാലം. ഒരിക്കൽ ദേവേന്ദ്രൻ മഹാബലിയെ കാണാനെത്തി. പാലാഴി കടയാൻ അസുരന്മാരുടെ സഹായം തേടി വന്നതായിരുന്നു ഇന്ദ്രൻ. അസുരന്മാരും ദേവന്മാരും ശത്രുക്കളാണ്. ശത്രുക്കളുടെ രാജാവ് വരുന്നത് കണ്ട മഹാബലിയുടെ ഭടന്മാർ ഇന്ദ്രനെ ആക്രമിക്കാൻ ഒരുങ്ങി. ഇത് കണ്ട് മഹാബലി അവരെ തടഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അരുത്, ഇന്ദ്രൻ ശത്രുവാണെങ്കിലും ഇപ്പോൾ നമ്മുടെ അതിഥിയാണ്. അതിഥിയെ ബഹുമാനിച്ച് സ്വീകരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അസുരന്മാർ ബലിയുടെ വാക്കുകൾ മാനിച്ചു, ശാന്തരായി. ശത്രുവാണെങ്കിൽ പോലും അതിഥിയെ ബഹുമാനിക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. തന്റെ ജീവൻ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും കൊടുത്ത വാക്ക് പാലിക്കുകയും അതിഥിയെ ഈശ്വരന് തുല്യം കാണുകയും ചെയ്ത മഹാബലിയുടെ ഓർമ്മയാണ് ഈ ഓണം. നമുക്കും അദ്ദേഹം കാണിച്ചു തന്ന ജ്ഞാനത്തെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. അതിഥി ദേവോ ഭവ. ഈ ഓണാഘോഷവേളയിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വിജയവും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ. ഒമാൻ ന്യൂസ്.